Assalamu alaikum wa rahmatullahi wa barakatuh. Alhamdulillah alladhi ja'alana min ummati Muhammadin sallallahu alayhi wa sallam. والصلاة والسلام على من لا نبي بعده صلى الله عليه وسلم وعلى آله وأصحابه الفائزين رب اشرح لي صدري ويسر لي أمري وَحْلُلْ عُقْدَةً مِّن لِّسَانِي يَفْقَهُوا قَوْلِي وَمَا تَوْفِيقِي إِلَّا بِاللَّهِ عَلَيْهِ تَوَكَّلْتُ وَإِلَيْهِ أُنِيبُ يَا نَبِي سَلَامٌ عَلَيْكُمْ Ya Rasul Salam Alaikum Ya Habib Salam Alaikum Salawatullah Alaikum Ya Nabi Salam Alaikum ഏ അല്ലാഹുവിന്റെ പ്രവാചകരെ നിങ്ങൾക്ക് സലാം. യാ റസൂൽ സലാം അലൈക്കും. അല്ലാഹുവിന്റെ ദൂതരെ നിങ്ങൾക്ക് സലാം. യാ ഹബീബ് സലാം അലൈക്കും. അല്ലാഹുവിന്റെ ഉറ്റമിത്രമേ നിങ്ങൾക്ക് സലാം. സലവാത്തുല്ലാഹ് അലൈക്കും. അല്ലാഹുവിന്റെ കരുണാ കടാക്ഷം സദാ നിങ്ങളിൽ വർഷിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പ്രവാചകരായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുവാനും അത് കേൾക്കേണ്ടതുപോലെ കേൾക്കുവാനും സ്വീകരിക്കേണ്ടതുപോലെ സ്വീകരിച്ച് ഉൾക്കൊള്ളേണ്ടതുപോലെ ഉൾക്കൊണ്ട് പിൻപറ്റേണ്ടതുപോലെ പിൻപറ്റി ആ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള മഹബ്ബത്ത് ജീവിതത്തിലുടനീളം മനസ്സ വാച കർമ്മണ കൊണ്ടു നടക്കാൻ എനിക്കും നിങ്ങൾക്കും നാമുമായി നന്മയിൽ ബന്ധപ്പെട്ടവർക്കും പ്രിയപ്പെട്ട കൂട്ടുകുടുംബാദികൾക്കും പ്രിയപ്പെട്ട ഗുരുനാഥന്മാർക്കും ശിഷ്യഗണങ്ങൾക്കും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർക്കും ഈ ഒരു ദിനം ഒരു നന്മയുടെ മഹനീയമായ നസീഹത്ത് ശ്രദ്ധയോടെ കേൾക്കുന്നവർക്കും പകർന്നു കൊടുക്കുന്നവർക്കും ഇതിൻ്റെ വ്യാപനത്തിന് പ്രചാരകരായി പ്രവർത്തിക്കുന്നവർക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു ദിനം ഒരു നന്മ 117-ാമത്തെ എപ്പിസോഡാണ്. ഇന്നത്തെ വിഷയം മുഹമ്മദുർ റസൂലുള്ളാഹ്. അത് പറയാനും കേൾക്കാനും അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സ്നേഹമുള്ളവരെ, ലോകത്ത് പരിപൂർണതയുള്ളത് മൂന്നേ മൂന്നെണ്ണമാണ്. ആ മൂന്നെണ്ണം ഒഴികെ ബാക്കി എല്ലാം ന്യൂനതകളാണ്. ഒരു വീട് നിർമ്മാണം പൂർത്തിയായാൽ പിന്നെ അത് അതിൻ്റെതായ ന്യൂനതകൾക്ക് തുടക്കം കുറിച്ചു. എത്ര എഞ്ചിനീയർമാരുടെ സാന്നിധ്യത്താൽ, കോൺട്രാക്ടർമാരുടെ സാന്നിധ്യത്താൽ ചിന്തനീയമായി പരിശോധനയ്ക്ക് വിധേയമായി പരിപൂർണമായി നിർമ്മിച്ചു എന്ന് അവകാശപ്പെട്ടാൽ പോലും ദീർഘവീക്ഷണത്തോടെ പരിശോധിക്കുന്നവർക്ക് അതിൽ പല ന്യൂനതകളും കണ്ടെത്താൻ സാധിക്കും. അതുമാത്രമല്ല, ഏതൊരു ദിവസം
അതിന്റെ നിർമ്മാണം പൂർത്തിയായി എന്ന് വാദിക്കുന്നു. തുടർന്ന് അങ്ങോട്ട് അതിന്റെ ന്യൂനതകളുടെ കാലം തുടങ്ങുകയായി. ഒരു വീടിന്റെ പണി പൂർത്തീകരിച്ച് 3 മാസം കഴിയുമ്പോൾ വീടിന് 3 മാസത്തെ പഴക്കമായി, അഥവാ ന്യൂനതകളിലേക്ക് തുടക്കം കുറിച്ചു എന്നർത്ഥം. ലോകത്തിങ്ങനെ ഏത് വസ്തുക്കളെ, വ്യക്തികളെ, ശക്തികളെ പരിശോധിച്ചാലും അതിനൊക്കെ അതിൻ്റെതായ ന്യൂനതകളുണ്ട്. ഒരുപക്ഷെ എല്ലാവർക്കും ആ ന്യൂനതകൾ കണ്ടുപിടിക്കാൻ പറ്റൂല. അതിൻ്റെതായി പരിചിന്തനം നടത്തുന്നവർ, പരിശോധിക്കുന്നവർ, ചെക്ക് ചെയ്യാൻ പ്രാപ്തിയുള്ളവർ അതിൻ്റെ പൂർത്തീകരണത്തെ പരിശോധിക്കുമ്പോൾ പല വിധത്തിലുള്ള ന്യൂനതകൾ കണ്ടെത്താൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ലോകത്ത് ന്യൂനതകളില്ലാത്തത് 3 3 എണ്ണമാണ്. 1. അല്ലാഹു ജല്ല ജലാലുഹു, അവൻ പണ്ട് പണ്ടേ ഉള്ളവനാണ്, എന്നെന്നും ബാക്കിയാവുന്നവനാണ്, എല്ലാം നശിച്ചാലും അവന് ഒരു നാശവുമില്ല, എല്ലാം അസ്തമിച്ചാലും അവനൊരസ്തമയമില്ല, എല്ലാം എവിടെ എത്തിയാലും അവൻ ഉണ്ട്, ഉള്ളവനാണ്, പണ്ടേ ഉള്ളവനാണ്, എന്നെന്നും ബാക്കിയാവുന്നവനാണ്. അതുകൊണ്ട് തന്നെ പരിപൂർണതയിൽ 1. നിൽക്കുന്നത് അല്ലാഹു ജല്ല ജലാലുഹു. അവന് ന്യൂനതയുണ്ട് എന്ന് വിശ്വസിച്ചാൽ അവൻ കാഫിറാകും, സത്യനിഷേധിയായി മാറും, ഇസ്ലാമിന്റെ അംഗത്വത്തിൽ നിന്ന് അവനെ പുറത്താക്കപ്പെടും ശരീഅത്തുൽ ഇസ്ലാം. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനപരമായ തത്വത്തിന്റെ ആദ്യ ഭാഗമാണ് അല്ലാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക എന്നുള്ളത്. അവൻ ഒരിക്കലും ഒരു ന്യൂനതയില്ല, അവൻ പരിപൂർണനാണ്, അവൻ പണ്ടു പണ്ടേ ഉള്ളവനും എന്നെന്നും ബാക്കിയാവുന്നവനുമാണ്. ന്യൂനതകളില്ലാത്ത 3 എണ്ണത്തിൽ 1. അല്ലാഹു ജല്ല ജലാലുഹു എങ്കിൽ, 2. വകലാമുഹു, അല്ലാഹുവിന്റെ സംസാരം അഥവാ പരിശുദ്ധ ഖുർആൻ. അതിന് ഒരിക്കലും ഒരു ന്യൂനതയില്ല. 3,23,760 അക്ഷരങ്ങൾ കൊണ്ട്, 86,430 വാക്കുകൾ കൊണ്ട്, 6,600-ലേറെ ആയത്തുകൾ കൊണ്ട്, 114 സൂറത്തുകളിലായി, 30 ജുസ്ആയി ഒരേ ഒരു ഖുർആൻ. അഊദു ബില്ലാഹി മിനശ് ഷൈത്വാനിർ റജീം. ഇന്നഹു ലഖുർആനുൻ കരീം ഫി കിതാബിൻ മക്നൂൻ. ഇതൊരു മാന്യമായ വേദഗ്രന്ഥമാണ്, സുരക്ഷിതമായ ഏടുകളിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടതാണ്. 56-ാമത്തെ അധ്യായം സൂറത്തുൽ വാഖിഅയിൽ അള്ളാഹു ആ ഖുർആനിനെ കുറിച്ച് ഇങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത്, അത് അള്ളാഹുവിന്റെ കലാമാണ്, സംസാരമാണ്. അപ്പൊ ലോകത്ത് പരിപൂർണതയുള്ള 3 എണ്ണത്തിൽ 2. വ കലാമുഹു, അള്ളാഹുവിന്റെ സംസാരമായ പരിശുദ്ധ ഖുർആൻ. ആര് അതിനെ ഏത് വാക്യങ്ങളോ കെലിമത്തുകളോ എടുത്ത് ആക്ഷേപിച്ചാലും അവന്റെ അറിവിന്റെ കുറവാണെന്ന് ഏതൊരു ചിന്തകർക്കും പഠിപ്പുള്ളവർക്കും അറിവുള്ളവർക്കും ബോധ്യപ്പെടും. എത്ര കാലമായി അത് അവതരിപ്പിച്ചിട്ട്, മഹാരായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത കാലഘട്ടത്തിലെ സായം സന്ധ്യയിൽ 22 വർഷക്കാലവും 2 മാസവും 22 ദിവസവും കൊണ്ട് പരിപൂർണമാക്കി, കാലോചിതമായി, സമയോചിതമായി, സാഹചര്യത്തിനനുസൃതമായി, സന്ദർഭബോധ്യമായി അവതരിപ്പിക്കപ്പെട്ട പരിശുദ്ധമായ കലാമാണ് ഖുർആൻ. സാഹിത്യത്തിന്റെ പടുക്കളായ അറബികളുടെ മുമ്പിലേക്ക് അവരെ വെല്ലുവിളിക്കുന്ന സാഹിത്യത്തിന്റെ വാക്കുകളും കോർവയൊത്ത വാക്കുകളുമായിട്ടാണ് വിശുദ്ധമായ ഖുർആനിലെ വാക്യങ്ങൾ അവതരിപ്പിക്കപ്പെട്ടത്. അതിൽ തന്നെ അവർ അത്ഭുതപ്പെട്ടുപോയി. അതാരുടെ നാവിലൂടെ വരുന്നു? അക്ഷരജ്ഞാനമില്ലാത്ത ഉമ്മിയായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ. അതുകൊണ്ട് ചിന്തിച്ചവർക്ക്, അത് കണ്ടെത്തിയവർക്ക് ബോധ്യപ്പെട്ടു, ഇത് പരമകാരുണികനായ പരിശുദ്ധാത്മാവിന്റെ, അള്ളാഹുവിന്റെ കലാമാണെന്ന്. അതുകൊണ്ട് അവർ വിശ്വസിച്ചു, സഹാബി പദത്തിലേക്ക് ചേക്കേറി. അള്ളാഹു കാര്യം മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.
പരിപൂർണതയിൽ മൂന്നാമത്തത് വ മുഹമ്മദുർ റസൂലുള്ളാഹ് നബിയുന വ സയ്യിദുന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യനായി ജനിച്ചു, മനുഷ്യനായി വളർന്നു, മനുഷ്യരോടൊപ്പം മനുഷ്യകുലത്തിൽ അവരുടെ അതേ സംസ്കാരത്തിൽ, പക്ഷേ അവരുടെ ഏറ്റവും അറിവിൽ മുന്തിയവനായി, അവർ അംഗീകരിക്കുന്നവനായി, സർവാത്മന അൽ അമീൻ, വിശ്വസ്തൻ എന്ന് ചെറുപ്പത്തിൽ തന്നെ പേര് വിളിക്കപ്പെടുന്ന അവസ്ഥയിൽ അവരുടെ ഇടയിൽ അംഗീകാരമുള്ളവനായി വളർന്നു നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ ആ അറബികൾ, കുടുംബക്കാരായ ഖുറൈശികൾ എതിർപ്പ് തുടങ്ങിയത് എപ്പോൾ മുതൽ? ഖുലു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനക്കർഹൻ അല്ലാഹു അല്ലാതെ വേറൊരു ഇലാഹില്ലെന്ന് അവരോട് പറഞ്ഞത് മുതൽ. അതേവരെ ബിംബങ്ങളെ ആരാധിച്ച് പോന്നവർ, ലാത്തയെയും ഉസയെയും മനാത്തയെയും ഒക്കെ ആരാധിച്ച് പോന്നവർ, അതിന്റെ മുമ്പിൽ സമർപ്പണ ബോധത്തോടെ സുജൂദ് ചെയ്തവർ, അവർ സ്വന്തം കുടുംബക്കാര്, അവരുടെ ഇടയിലേക്ക് ഖുലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരിക്കലും ഒരാളും പരിചയപ്പെടുത്തിയിട്ടില്ലാത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഒരിക്കലും അവർ കാണാൻ പരിശ്രമിച്ചിട്ട് അവർക്ക് കാണാൻ സാധിക്കാത്ത ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ഏക ഇലാഹായ അള്ളാഹുവിനെ കുറിച്ച് അവരുടെ മുമ്പിൽ പരിചയപ്പെടുത്തിയപ്പോൾ അധമന്മാരായ അറബികൾക്കത് ചിന്തിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. അവർ അവരുടെ വീടുകളിലും അവരുടെ കോട്ടകൊത്തളങ്ങളിലും പ്രദർശിപ്പിച്ച ബിംബങ്ങളെ തച്ചുടയ്ക്കാൻ കൽപ്പിക്കപ്പെട്ടപ്പോൾ അവർ അതേവരെ വിശ്വസിച്ചു പോന്ന മുഹമ്മദിന്റെ വിശ്വാസത്തെ അവർ വ്യതിചലിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ വലത് കൈയിൽ സൂര്യനെയും ഇടത് കൈയിൽ ചന്ദ്രനെ തന്നാലും എന്റെ ദൗത്യത്തിൽ നിന്ന് ഞാൻ പിന്മാറുകയില്ലെന്ന് ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ അവർ പിന്നെ മുഹമ്മദിനെ തള്ളിപ്പറയാൻ തുടങ്ങി, അടിച്ചമർത്താൻ ശ്രമിച്ചു, ആട്ടിപ്പായിക്കാൻ പരിശ്രമിച്ചു, സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിപ്പുറത്താക്കി. ചരിത്രം പിന്നാലെ നമുക്ക് വിവരിക്കേണ്ടതുണ്ട്. അല്ലാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അപ്പോൾ പരിപൂർണതയുടെ മൂന്നാമത്തേത് വ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇൻസാൻ കാമിൽ, പരിപൂർണ മനുഷ്യനാണ്. ولو كنت فظا غليظ القلب لانفضوا من حولك. ഓ നബിയേ, നിങ്ങളുടെ ചുറ്റുപാടും കൂടി നിൽക്കുന്ന വിശ്വാസികളായ സ്വഹാബത്തുകളോട് നിങ്ങൾ കഠിന ഹൃദയത്തോടെ സമീപിക്കുമായിരുന്നുവെങ്കിൽ അവർ നിങ്ങളുടെ ചുറ്റുപാടിൽ നിന്ന് ഓടി അകലുമായിരുന്നു എന്ന് ഖുർആൻ നബി തങ്ങളോട് ഓർമ്മപ്പെടുത്തി. മഹിതമായ സ്വഭാവ ഗുണത്തിന്റെ ഉടമയാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മാതൃകാ പ്രവാചകനാണ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് വിഷയത്തിലും മാതൃകക്കാരനെ അന്വേഷിച്ചാൽ ആ അന്വേഷണത്തിന്റെ ഒടുവിൽ എത്തിച്ചേരുന്നത് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ന്യൂനതയുമില്ലാത്ത മൂന്ന് കാര്യങ്ങളിൽ മൂന്നാമത്തത് നബിയുന വ സയ്യിദുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ നാം നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ പരിഗണിക്കേണ്ടത്, ഏറ്റവും കൂടുതൽ മുഖ്യത നൽകേണ്ടത് മഹാനായ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അടക്കം അല്ലാഹുവിനും അവന്റെ പരിശുദ്ധ ദീനിനും നബി മുഹമ്മദ് മുസ്തഫ തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കുമാണ്. എന്താണ് ആധികാരികമായ തെളിവെന്താണ്? ഇത് കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളോട് ഞാൻ ഒരു ചോദ്യം ചോദിക്കട്ടെ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയെന്ന് ചോദിച്ചാൽ നിസ്സംശയം എല്ലാ വിശ്വാസികളും എല്ലാ മുസ്ലിമീങ്ങളും മറുപടി പറയും, അല്ലാഹുവിനോടാണ് സ്നേഹം, നബിതങ്ങളോടാണ് സ്നേഹം, അവന്റെ ദീനിനോടാണ് സ്നേഹം, അവന്റെ ഖുർആനിനോടാണ് അടുപ്പം,
ദീനി ചുട്ടകളോടാണ് മഹബത്ത്, ഇത് പറയാതിരിക്കില്ല. എങ്കിൽ ഈ ചിന്തയുള്ളവരോട് വീണ്ടും ഒരു ചോദ്യം, അള്ളാഹുവിനെയും റസൂലിനെയും തൽക്കാലം നമ്മൾ ഈ ചോദ്യത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു. ഈ ദുനിയാവിൽ നമുക്ക് ലോകത്ത് വെച്ച് ഏറ്റവും ഇഷ്ടപ്പെടുന്നത് നാം ആരെയാണ്? അള്ളാഹുവിനെയും റസൂലിനെയും ഈ ചോദ്യത്തിന്റെ മറുപടിയിൽ നിന്ന് തൽക്കാലം അങ്ങ് നീക്കി നിർത്തുക. എന്നിട്ട് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കുന്നു, ഈ ലോകത്ത് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെ എന്ന് ചോദിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം മനസാക്ഷിയോടൊന്ന് മറുപടി പറയൂ. ഈ ശബ്ദം കേൾക്കുന്നവര് നിങ്ങളുടെ ശബ്ദം എങ്ങനെയായിരിക്കും? ജന്മം നൽകിയ എന്റെ ഉമ്മയോടാണ് എനിക്ക് ഏറ്റവും സ്നേഹം ഉസ്താദേ എന്ന് പറയുന്ന ചിലരുണ്ടാകും. എന്നെ ഞാനാക്കി മാറ്റിയ, എന്നെ പഠിപ്പിച്ച, എന്നെ വളർത്തിയ, എനിക്ക് സകല സംരക്ഷണങ്ങളും നൽകിയ എന്റെ പ്രിയപ്പെട്ട പിതാവാണ് എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ സ്നേഹം ഉസ്താദേ എന്ന് പറയുന്ന വേറെ ചിലരുണ്ടാകും. എങ്കിൽ ഉസ്താദേ, എന്റെ 18-ാമത്തെ വയസ്സിൽ എന്റെ 20-ാമത്തെ വയസ്സിൽ പല ആലോചനകളും നടത്തിയിട്ടും നടക്കാതെ വന്നപ്പോൾ എന്റെ ജീവിതത്തിലേക്ക് കെട്ടുതാലിയും കൊണ്ട് കടന്നു വന്ന എന്റെ പ്രിയപ്പെട്ട ഭർത്താവുണ്ടല്ലോ, എന്റെ പ്രാണനാഥൻ. മാതാപിതാക്കളുടെ സംരക്ഷണം ലഭിക്കേണ്ടതുപോലെ ലഭിക്കാതെ വളർന്ന ഞാൻ, സഹോദരി സഹോദരങ്ങൾ സാന്നിധ്യം കൊണ്ട് ഇല്ലാതിരുന്ന ഞാൻ, ഈ പാവപ്പെട്ടവളായ എന്റെ വിവാഹ ജീവിതവുമായി വിവാഹത്തിന്റെ കെട്ടുതാലിയുമായിട്ട് എന്നിലേക്ക് കടന്നു വന്ന എന്റെ ഭർത്താവുണ്ടല്ലോ, ആ ഭർത്താവാണ് എനിക്ക് ഈ ദുനിയാവിൽ ഏറ്റവും വേണ്ടപ്പെട്ട ഉസ്താദ് എന്ന് പറയുന്ന വേറെ ചില സ്ത്രീകളുമുണ്ടാകാം. എങ്കിൽ മറ്റു ചിലരോ, എന്റെ എല്ലാമെല്ലാമായ എന്റെ മകളോടാണ് എനിക്ക് സ്നേഹം, എന്റെ മകനോടാണ് എനിക്ക് സ്നേഹം, എത്രയോ നാള് കാത്തിരുന്ന് നേർച്ചയും കാഴ്ചയും വരുത്തിയിട്ടാണ് എനിക്കൊരു സന്താന സൗഭാഗ്യമുണ്ടായത്, അങ്ങനെയുള്ള എന്റെ പ്രിയപ്പെട്ട മകളോടാണ്, എന്റെ പ്രിയപ്പെട്ട മകനോടാണ് എനിക്ക് സ്നേഹം ഉസ്താദേ എന്ന് മറുപടി പറയുന്നവരും അത് മനസ്സിൽ കരുതിയിരിക്കുന്നവരും ഉണ്ടാകും. ഇതല്ലാത്ത ഭൗതികമായ മറ്റ് പലതിനോടും സ്നേഹം കൂറു പുലർത്തുന്നവർ ആ മറുപടി മനസ്സിൽ ചിന്തിക്കുന്നവരുണ്ടാകും. എന്റെ പ്രിയപ്പെട്ടവരെ, ജന്മം നൽകിയ ഉമ്മയോടാണ് സ്നേഹം എന്ന് പറയുന്നവരോടും, ജനിക്കാൻ കാരണക്കാരനായ പിതാവിനോടാണ് എനിക്ക് സ്നേഹം എന്ന് പറയുന്നവരോടും, എന്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ എന്നെയും എന്റെ ഭർത്താവിനെയും പാതിരാത്രിയിൽ വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടവരാണ്, അതുകൊണ്ട് എനിക്കെല്ലാം എല്ലാം എല്ലാ സ്നേഹം എന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടാണെന്ന് പറയുന്നവരുണ്ടാകും, മക്കളോടാണെന്ന് പറയുന്നവരുണ്ടാകും. അവരോടൊക്കെ എനിക്ക് ഒരേ ഒരു വാക്കേ പറയാനുള്ളൂ, നിങ്ങൾ പറയുന്നതും ചിന്തിക്കുന്നതും കണ്ടെത്തിയതും പച്ചക്കള്ളമാണ്, അസത്യമാണ്. യഥാർത്ഥത്തിൽ ഒരു ബുദ്ധിയുള്ള മനുഷ്യന് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹം ആരോടാ? എനിക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം അത് ആരോടാണെന്ന് ചോദിച്ചാൽ എന്റെ നഫ്സിനോടാണ് പ്രവർത്തനം കൊണ്ട് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ, യാഥാർത്ഥ്യം അങ്ങനെ അല്ലെങ്കിലും. എന്റെ പ്രിയപ്പെട്ടവരെ, പലരും മറുപടി പറയും മാതാവിനോടാണ്, പിതാവിനോടാണ്, മക്കളോടാണ്, ഭർത്താവിനോടാണ്, ഭാര്യയോടാണെന്നൊക്കെ. യഥാർത്ഥം എന്താ? യഥാർത്ഥത്തിൽ എന്താണ് വേണ്ടത് എന്നല്ല ഞാൻ പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ കാലഘട്ടത്തിൽ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ കണ്ടുവരുന്നത് എന്താ? സ്വന്തം നഫ്സിനോടാണ് സ്നേഹം. കാരണം ഒരാൾക്കും സ്വന്തം ശരീരത്തെക്കാൾ മറ്റൊരാളെ സ്നേഹിക്കാൻ പറ്റൂല. പറ്റണമെങ്കിൽ അതിന് ചില നിബന്ധനയുണ്ട്, ഞാൻ പറഞ്ഞു വെക്കാം. കാരണം നമ്മൾ ആറ്റുനോറ്റ് വളർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മകൻ, 3 വയസ്സുള്ള പ്രിയപ്പെട്ട മകള്, എന്റെ ഉസ്താദെ 10 വർഷക്കാലം നേർച്ചയും കാഴ്ചയും വെച്ചിട്ട് കാത്തിരുന്ന് കിട്ടിയ സന്താനമാണ്. എന്റെ മാതാപിതാക്കളെക്കാൾ, ഭാര്യയെക്കാൾ, ഭർത്താവിനേക്കാൾ എന്റെ പൊന്നുമോളാണ് എനിക്ക് സ്നേഹമെന്ന് പറയുന്ന മാതാപിതാക്കൾ, ആ മാതാവിന്റെയോ പിതാവിന്റെയോ മടിയിലിരുന്നു കൊണ്ട് കയ്യിൽ കിട്ടിയ ഏതെങ്കിലും പിന്നു പോലെയുള്ള ഉപകരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ അമർത്തി കുത്തിയ ആ മോളോട് നമ്മൾ എങ്ങനെ പ്രതികരിക്കും? 1 ക്ഷമിക്കും, 2 ക്ഷമിക്കും, 3-ാമത് ആ സൂചി വാങ്ങിയിട്ട് തിരിച്ചൊരു കുത്തുകൊടുക്കും, വേദനയുടെ ആ ഒരു ബുദ്ധിമുട്ടറിയാൻ. അല്ലെങ്കിൽ നമ്മുടെ നഖം കൊണ്ട് അമർത്തി ഒരു നുള്ളു കൊടുക്കും, ഒരു പിച്ചു കൊടുക്കും. എന്തിനാ? എന്റെ ശരീരം വേദനിക്കുന്നത് പോലെ ഇത് പിച്ചിയാൽ അല്ലെങ്കിൽ കുത്തിയാൽ നുള്ളിയാൽ വേദന എടുക്കുമെന്ന് അവളെയും ബോധ്യപ്പെടുത്താൻ. അതിന്റെ അർത്ഥം എന്താ? പൊന്നുമോളെ, എനിക്ക് എന്റെ ഈ മനസ്സിന് എന്റെ ശരീരത്തെക്കാൾ സ്നേഹം നിന്നോടില്ല, നിന്നേക്കാൾ എന്റെ ശരീരത്തോടാണ് സ്നേഹം.
ഏതൊരാൾക്കും അങ്ങനെയാ. നടപ്പിലുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. യഥാർത്ഥത്തിൽ വേണ്ടത് എങ്ങനെയെന്ന് ഞാൻ വഴിയെ പറയും. സ്വന്തം നഫ്സിനോടാണ് ഓരോരുത്തർക്കും സ്നേഹം. ഇനി ഏതെങ്കിലും ഒരു സ്ത്രീ പറയുക, ഉസ്താദേ എന്റെ ഭർത്താവിനോടാണ് എനിക്ക് സകല രീതിയിലും സ്നേഹമെന്ന് പറഞ്ഞാൽ, ആ സ്ത്രീയോട് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കും, നിന്റെ ഭർത്താവ് നീ അറിയാതെ, കുടുംബക്കാരറിയാതെ കഴിഞ്ഞ 6 മാസത്തിന് മുമ്പ് മറ്റൊരു സ്ത്രീയെ ഭാര്യയായിട്ട് വെച്ചിട്ടുണ്ട്, വിവാഹം കഴിച്ചിട്ടുണ്ട്, രഹസ്യമാക്കി വെച്ചിട്ടുണ്ട്, നീ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ, ആ വിവരം യാഥാർത്ഥ്യമാണെന്ന് നിനക്ക് ബോധ്യപ്പെട്ടാൽ നിന്റെ ഭർത്താവിനോടുള്ള സ്നേഹം ഏത് നിമിഷം നഷ്ടപ്പെട്ടു പോയി എന്ന് ചോദിച്ചാൽ മതി. അപ്പോ എന്താ മനസ്സിലായത്? നിനക്ക് നിന്റെ ഭർത്താവിനേക്കാൾ സ്നേഹം നിന്റെ സ്വന്തം നഫ്സിനോടാ. ഒരിക്കൽ വിശുദ്ധമായ മദീനയിൽ വെച്ച് ഡൈനിങ് ഹാളിൽ ഉമ്രക്കാരോട് സംസാരിച്ചു കൊണ്ടിരിക്കെ ഈ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ ഒരു സഹോദരി എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഉസ്താദേ ഞാൻ ജനിക്കാൻ കാരണക്കാരിയായ എന്റെ നൊന്തു പ്രസവിച്ച എന്റെ ഉമ്മയോടാണ് എന്റെ സ്വന്തം ശരീരത്തെക്കാൾ എനിക്ക് സ്നേഹമെന്ന്. ഉടൻ ആ സ്ത്രീയോട് ഉദാഹരണ സഹിതം ഞാൻ ഒരു ചോദ്യം ചോദിച്ചു, നിങ്ങളുടെ ഉമ്മായിക്ക് 1.5 ഏക്കർ സ്ഥലമുണ്ടെന്ന് കരുതുക. ആ 1.5 ഏക്കർ സ്ഥലത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരു അനന്തരാവകാശവും എഴുതി വെക്കാതെ രഹസ്യമായി നിങ്ങളല്ലാത്ത സഹോദരിമാർക്കോ സഹോദരന്മാർക്കോ ആ ഉമ്മ ആ 1.5 ഏക്കറും എഴുതി വസിയത്ത് ചെയ്ത് എഴുതി വെച്ചിട്ട് പോയി. നിങ്ങൾക്കൊന്നും തരാതെ ആ ഉമ്മ മരണപ്പെട്ടു, അല്ലെങ്കിൽ ആ ഉമ്മ ജീവിച്ചിരിക്കുന്നുണ്ട്, രണ്ടുപേര് ബാക്കിയുള്ളവരുടെ പേരിൽ ആ 1.5 ഏക്കർ സ്ഥലവും എഴുതി കൊടുത്തു എന്ന് കേട്ടാൽ നിങ്ങളുടെ അവസ്ഥ എന്തായി മാറും? അപ്പോൾ അവര് സുല്ലിട്ടു, എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, ഞാൻ സുല്ലിട്ടു ഉസ്താദേ. ഉസ്താദ് പറഞ്ഞതിനെ ഞാൻ അംഗീകരിക്കുന്നു, ശരിയാണ്. നമ്മുടെ സ്വന്തം മനസ്സിന്റെ താല്പര്യങ്ങൾക്ക് എതിർ നിൽക്കുന്ന ആരെയും നമുക്ക് സ്നേഹിക്കാൻ പറ്റൂല. നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും വേദനിപ്പിക്കുന്നവരോട് നമുക്ക് നമ്മളെക്കാൾ സ്നേഹിക്കാൻ പറ്റൂല. അതുകൊണ്ട് ആദ്യമായിട്ടും അവസാനമായിട്ടും നിലവിൽ നടപ്പുള്ള ഒരു മറുപടി പറയട്ടെ, നമുക്കൊക്കെ സ്നേഹം നമ്മുടെ സ്വന്തം നഫ്സിനോടാണ്. ഇനി ഗൗരവത്തിലേക്ക് കടക്കട്ടെ. ഖുർആൻ എന്തു പറയുന്നു? അഊദു ബില്ലാഹി മിനശ്ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാതുഹും. ഖുർആൻ 33-ാമത്തെ അധ്യായം സൂറത്തുൽ അഹ്സാബിന്റെ 6-ാമത്തെ ആയത്തിൽ പഠിച്ചവൻ പറയുന്നു, അന്നബിയു നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഔലാ, ഏറ്റവും പരിഗണ്യനായിരിക്കണം, ഏറ്റവും മേലെ ഉള്ള ആളായിരിക്കണം, ഏറ്റവും ഉന്നതനായിരിക്കണം. ബിൽ മുഅ്മിനീന, വിശ്വാസികളിലേക്ക് ചേർത്തു നോക്കുമ്പോൾ, മിൻ ഔഫുസിഹിം, സ്വന്തം നഫ്സിനേക്കാൾ. ഒരാൾ യഥാർത്ഥ വിശ്വാസിയാണോ അവന്റെ സ്വന്തം ശരീരത്തേക്കാൾ, അവന്റെ സ്വന്തം മനസാക്ഷിയേക്കാൾ അന്നബിയു ഔലാ, നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും പരിഗണ്യനായിരിക്കണം, ഏറ്റവും മേലെയായിരിക്കണം, ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കണം, ഏറ്റവും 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 സ്നേഹിക്കപ്പെടുന്ന വ്യക്തിയായിരിക്കണം. മിൻ ഔഫുസിഹിം, ആ വിശ്വാസികളുടെ സ്വന്തം ശരീരത്തേക്കാൾ. അങ്ങനെ ആയെങ്കിലേ യഥാർത്ഥ വിശ്വാസിയാകുന്നുള്ളൂ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഹിഷാം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസ്, മഹാനവറുകൾ പറയുകയാണ്, കുന്നാ മഅ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ നബി തങ്ങളോടൊപ്പം ഇങ്ങനെ നടന്നു പോവുകയായിരുന്നു. വഹുവ ആഖിദും ബിയദി ഉമർ ബിനുൽ ഖത്താബ്. ആ സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് നടന്നത്. فقال له عمر رضي الله عنه നബി തങ്ങൾ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുകയാണല്ലോ, മഹബ്ബത്തിന്റെ അങ്ങേയറ്റം എത്തിക്കൊണ്ട് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു നബി തങ്ങളോട് പറയുകയാണ്, ല അൻത അഹബ്ബു ഇലയ്യ മിൻ കുല്ലി ഷൈഇൻ ഇല്ലാ മിൻ നഫ്സി യാ റസൂലല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലേ, അങ്ങ് സകലതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിയാണ് നബിയേ. ഇല്ലാ മിൻ നഫ്സി, എന്റെ ഈ ശരീരം കഴിഞ്ഞാൽ
എന്റെ ഈ ശരീരം കഴിഞ്ഞാൽ ഈ ലോകത്ത് എനിക്ക് ഏറ്റവും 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 ഇഷ്ടപ്പെട്ടത് നിങ്ങളെയാണ് നബിയേ. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമറുൽ ഫാറൂഖിന് ഉടൻ മറുപടി കൊടുത്തത് എന്താണെന്നോ, ലാ വല്ലദി നഫ്സി ബിയദിഹി ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക യാ ഉമർ. ഓ ഉമറേ, ഇല്ല ഇല്ല ഉമറേ, പറ്റൂല ഉമറേ. വല്ലദി നഫ്സി ബിയദിഹി, എന്റെ ശരീരം ഏതൊരുവന്റെ കൈകളിലാണോ അവനെ തന്നെയാണ് സത്യം. ഹത്താ അകൂന അഹബ്ബ ഇലൈക മിൻ നഫ്സിക ഉമറേ, നീ നിന്റെ സ്വന്തം നഫ്സിനേക്കാൾ എന്നെ സ്നേഹിക്കുന്നതുവരെ യഥാർത്ഥ മുഅ്മിനാവുകയില്ല ഉമറേ. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ആശ്ചര്യപ്പെട്ടു പോയി, അത്ഭുതപ്പെട്ടു പോയി, അല്പം ചിന്തിച്ചു. എന്നിട്ടുടനെ നബി തങ്ങളോട് പറഞ്ഞു പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, എങ്കിൽ പിന്നെ ഫഇന്നഹുൽ ആന വല്ലാഹി യാ റസൂലല്ലാഹ ലഅന്ത അഹബ്ബു ഇലയ്യ മിൻ നഫ്സീ, എന്റെ ഈ ശരീരത്തെക്കാൾ നിങ്ങളെ സ്നേഹിച്ചെങ്കിലേ ഞാൻ യഥാർത്ഥ വിശ്വാസിയാകുന്നുള്ളൂ എങ്കിൽ. ദാ ഇപ്പോൾ ഇവിടെ വെച്ച് തന്നെ ഞാൻ പറയുന്നു, നബിയേ, എന്റെ ഈ നഫ്സിനേക്കാൾ ഞാൻ നിങ്ങളോട് മഹബ്ബത്ത് വെക്കുന്നു നബിയേ. فقال النبي صلى الله عليه وسلم ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽആന യാ ഉമർ, ഇപ്പോഴാണ് ഉമറേ. അതെ അതെ, ഇപ്പോഴാണ് ഉമറേ എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് ഈമാനിന്റെ പരിപൂർണതയിലേക്ക് എത്തുന്നത്. ഇതാണ് യാഥാർത്ഥ്യത്തിന്റെ മഹബ്ബത്ത് ഉമറേ. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന, റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണിത്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസ്, ഒരുപാട് നമ്മൾ കേട്ട് കാത് തഴമ്പിച്ചു പോയ ഒരു ഹദീസ്, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ നിന്നുള്ള ഒരാളും യഥാർത്ഥ വിശ്വാസികളാവുന്നില്ല, ഹത്താ അകൂന അഹബ്ബ ഇലൈഹി, അവനിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വ്യക്തിത്വം ഞാനാകുന്നതുവരെ, മിൻ വാലിദിഹി, അവൻ അവന്റെ വാപ്പയെ സ്നേഹിക്കുന്നവനാണെങ്കിൽ ആ വാപ്പയെക്കാൾ എന്നെ സ്നേഹിക്കണം, മാതാപിതാക്കളെ സ്നേഹിക്കുന്നവനാണെങ്കിൽ മാതാപിതാക്കളെക്കാൾ എന്നെ സ്നേഹിക്കണം, വലദിഹി, അവന്റെ സന്താനങ്ങളെ സ്നേഹിക്കുന്നവനാണെങ്കിൽ അവന്റെ സന്താനങ്ങളെ സ്നേഹിക്കുന്നതിനേക്കാൾ എന്നെ സ്നേഹിക്കണം, വന്നാസി അജ്മഈൻ, ലോകത്ത് ഏതൊരു വ്യക്തിയെയാണോ ആ വിശ്വാസി ആ മുസ്ലിം സ്നേഹിക്കുന്നത്, ആ സ്നേഹിക്കുന്ന സകലരെക്കാളും എന്നെ സ്നേഹിക്കുന്നതുവരെ, ലാ യുഅ്മിനു അഹദുക്കും, നിങ്ങളിൽ നിന്നുള്ള ഒരാളും യഥാർത്ഥ വിശ്വാസിയാവുന്നില്ല, മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇവിടെ ഒരു ചോദ്യം, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ, മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ രീതിയിൽ സ്നേഹിക്കുന്നതിനുള്ള മാനദണ്ഡം എന്ത്? സ്നേഹിക്കണം സ്നേഹിക്കണം സ്നേഹിക്കണമെന്ന് എത്ര കാലമായി വാളു പറയുന്നു, എത്ര കാലമായി തൂലികയിലൂടെ വായിക്കുന്നു, എത്ര കാലമായി ക്ലാസുകളിലൂടെ കേൾക്കുന്നു, ആരൊക്കെ പറയുന്നു, അതിനൊരു മാനദണ്ഡം എന്ത്? സ്നേഹിക്കുന്നതിന് ചില മാനദണ്ഡങ്ങൾ വേണമല്ലോ, അതിന് ചില കാരണങ്ങൾ വേണമല്ലോ, അത് മനസ്സിൽ ബോധ്യപ്പെടണമല്ലോ, അതെന്ത്? ഇൻഷാ അല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ടൈറ്റിലിൽ തുടർ പ്രസംഗത്തിന്റെ ഒന്നാം ഭാഗമാണ് ഇന്ന് നാം പറഞ്ഞത്. തുടർന്ന് അങ്ങോട്ട് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹിതമായ സ്വഭാവ ഗുണങ്ങളെ കുറിച്ചും ജീവിത രീതികളെ കുറിച്ചും കുടുംബ ജീവിതത്തെ കുറിച്ചും എല്ലാ വിഷയങ്ങളും ഇൻഷാ അല്ലാ നമുക്ക് തുടർച്ചയായി പറയാം. ഇത് പറയാൻ എനിക്കും, കേൾക്കാൻ നിങ്ങൾക്കും, പറയുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കും, മറ്റുള്ളവർക്ക് പകർന്ന് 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 ഷെയർ ചെയ്ത് കൊടുത്ത് എത്തേണ്ടവർക്കൊക്കെ എത്തിക്കുവാനും ആഗ്രഹപൂർവം കേൾക്കാനും ആ നബി തങ്ങളോടുള്ള മഹബ്ബത്ത് വർദ്ധിപ്പിക്കുവാനും അതിലൂടെ മരണമാസന്നമാകുമ്പോൾ നബിതങ്ങളുടെ ഷഫാഅത്ത് കലിമ കേട്ട് മരിക്കാനും പരലോകത്തിൽ നബിതങ്ങളുടെ ഷഫാഅത്ത് കിട്ടി സ്വർഗീയ സോപാനത്തിൽ എത്തപ്പെടാനും ഈ മഹനീയമായ തുടർ പ്രസംഗം മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന ടൈറ്റിലിൽ നമുക്ക് ഇതിന് കാരണമായി അല്ലാഹു സ്വീകരിക്കുമാറാവട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. الحمد لله اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهوേ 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 സ്വീകരിക്കണേ അല്ലാഹ്, കബൂലാക്കണേ അല്ലാഹ്,
മുത്ത് നബിയെ കുറിച്ച് പറയുന്ന പറഞ്ഞ നാവാണ് റഹ്മാനെ. സ്വലാത്തുകൾ അതിനിടയിൽ പലതും ചൊല്ലി ആ സ്വലാത്ത് മുത്ത് നബിയുടെ റൗളാ ഷരീഫിലേക്ക് എത്തിക്കണേ അല്ലാ. കഴിഞ്ഞ 21 വർഷമായിട്ട് നബി തങ്ങളുടെ റൗളാ ഷരീഫിന്റെ മുമ്പിൽ നിന്ന് നിറകണ്ണുകളോടെ ഒലിക്കുന്ന കണ്ണുനീരോടെ ഓരോരോ മാസവും സംഘം സംഘം ആൾക്കാരെ റൗളാ ഷരീഫിന്റെ തിരുമുറ്റത്ത് നിർത്തിക്കൊണ്ട് അള്ളാഹുവെ സലാം പറഞ്ഞിട്ടും പറയിപ്പിച്ചിട്ടും നിന്നോട് ആ മഹനീയ സാന്നിധ്യത്തിൽ ദുആ ചെയ്ത സാധുവാണ്. ഈ 2020 ഫെബ്രുവരി മുതൽ റൗളയിൽ പോകാനാവാതെ കഅബയിൽ പോവാനാവാതെ വിങ്ങുന്ന മനസ്സും ഒലിക്കുന്ന കണ്ണുനീരുമായി കഴിയുകയാണ്. ഒരുപാട് പേര് പാസ്പോർട്ട് തന്നേൽപ്പിച്ചിട്ടുണ്ട് ആ റൗളാ ഷരീഫിലേക്ക് എത്തുന്നതിന് വേണ്ടി ആദ്യ ബാച്ചിൽ പുറപ്പെടാൻ. ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പേര് ഹജ്ജുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവേ അവർക്കും ഞങ്ങൾക്കും ഇത് ആരൊക്കെ കേൾക്കുന്നോ അവർക്കും മരിക്കുന്നതിന് മുമ്പ് വിശുദ്ധ കഅബയിലെത്തി ഹജ്ജും ഉംറയും ചെയ്യുവാനും ആ റൗളാ ഷരീഫിന്റെ മുമ്പിൽ നിറകണ്ണുകളോടെ നിന്ന് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറയേണ്ടതുപോലെ പറയാൻ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. നബിതങ്ങളെ കുറിച്ച് അറിയേണ്ടതൊക്കെ പറയാനും പറയേണ്ടതൊക്കെ പറയാനും ഉൾക്കൊള്ളേണ്ട രീതിയിൽ ഉൾക്കൊള്ളാനും അങ്ങനെ മനസ്സ് നിറച്ച് മഹബത്ത് നിറച്ച് സ്വലാത്തു ചൊല്ലി നാവിനെ നനച്ച് അതിൻ്റെ ഭാരമേന്തിക്കൊണ്ട് ആ റൗളാ ഷരീഫിലേക്ക് അനധിവിദൂര ഭാവിയിൽ എത്തി ആ റൗളാ ഷരീഫിൽ അത് സമർപ്പിച്ച് ദുആ ചെയ്യാൻ എനിക്കും ഇത് കേൾക്കുന്ന ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ അല്ലാ. എന്നോടൊപ്പം വിശുദ്ധ ഹറമുകളിലേക്ക് പലതവണ എത്തിയവര് അതേപോലെ ഒരു തവണയും എത്തിയവര് ഒരിക്കലും എത്താത്തവരും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. വർഷത്തിൽ ഒരിക്കലെങ്കിലും അവിടെ എത്താൻ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരുടെ വസിയത്തുകളൊക്കെ നിന്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. നീ സ്വീകരിച്ച് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന ഖുർആനിന്റെ അഹ്ലുകാരായ മക്കൾ, പഠിക്കാൻ പറഞ്ഞയച്ച രക്ഷിതാക്കൾ, പഠിപ്പിക്കുന്നവർ, അവരെ ആരെയും ഹറമ കാണിക്കാതെ നീ മരിപ്പിക്കല്ലേ അല്ലാ. റൗളാ ഷരീഫിന്റെ മുമ്പിൽ സലാം പറയാതെ മരിപ്പിക്കല്ലേ അല്ലാ. ഹജ്ജ് ഉംറ ചെയ്യാതെ മരിപ്പിക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ എല്ലാവരെയും നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകുടുംബാദികളിൽ, രക്തബന്ധുക്കളിൽ, മാതാപിതാ സഹോദരി സഹോദരങ്ങളിൽ വേണ്ടപ്പെട്ടവരിൽ ഒന്നൊഴിയാതെ മുഴുവൻ പേരെയും പടച്ചവനെ ഹറമ കാണിക്കാതെ മരിപ്പിക്കല്ലേ അല്ലാ. റൗളാ ഷരീഫിന്റെ മുമ്പിൽ സലാം പറയാൻ അവസരം കിട്ടാതെ മരിപ്പിക്കല്ലേ അല്ലാ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين آمين برحمتك يا أرحم الراحمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على سيدنا محمد يا رب صل عليه وسلم